ഞാൻ മുനീർ കളത്തിങ്കൽ. ഇന്ന് ഞാൻ വരുന്നത് ഒരു ചിരവ സ്റ്റൂളുമായിട്ടാണ്. ഈ ചിരവ സ്റ്റൂളിൽ ഒരു ചിരവ നാക്കും ഒരു സ്റ്റീൽ കത്തിയും അതുപോലെ ഒരു സ്റ്റാൻഡും സ്റ്റോറേജും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നിർമ്മിച്ചിട്ടുള്ളത് മുഴുവനായിട്ടും മരത്തടിയിലാണ്. തേക്ക്, പ്ലാവ് എന്നുള്ള മരത്തടിയിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഫുൾ ക്ലിയർ ആയിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ വെള്ള അതുപോലുള്ള കേടുകൾ ഒന്നുമില്ല. വളരെ പ്യുവറായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആവശ്യക്കാർക്ക് ഇതിൽ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കാം. അതുപോലെ GST ബില്ല്, ഡെലിവറി ചാർജ് അടക്കം 3500 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇത് മടക്കി വെക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെയറാണ്. ഇതിന് 4750 രൂപയാണ് വില വരുന്നതും. അതുമായി തന്നെ തേക്ക്, പ്ലാവ്, വീട്ടി എന്നുള്ള മരങ്ങളിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആവശ്യക്കാർക്ക് ഇതിൽ വിളിക്കാവുന്നതാണ്.